ഓഫ് റോഡ് റേസിംഗ് എന്ന് പറയുന്നതിന് ഒരു സെപ്പറേറ്റ് ഒരു ഫാൻ ബേസ് ഉണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് അത് തുടങ്ങാനായിട്ട് വളരെ സുഖമാണ്. സർക്യൂട്ട് റേസിന് ഇപ്പോൾ ഓൺ റോഡ് റേസിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഒരു റേസ് തുടങ്ങാനായിട്ട് വളരെയധികം സുഖമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലും ഓൾ ഓവർ ദ വേൾഡിലും ഈ ഒരു റേസിന് വളരെയധികം പബ്ലിസിറ്റി കിട്ടുന്നത്. ഇനിയൊരു റേസ് തുടങ്ങാനായിട്ട് നമുക്ക് വേണ്ടത് ബൈക്കും അതുപോലെ തന്നെ ഗിയേഴ്സും പിന്നെ ഒരു സ്ഥലവും. അത് മാത്രം മതി. അതൊരു ബീച്ച് സൈഡോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലോസ് ചെയ്തിട്ടുള്ള ഒരു പബ്ലിക് ക്ലോസ് ചെയ്തിട്ടുള്ള ഒരു പ്ലോട്ടോ അങ്ങനെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്ഥലത്ത് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റേസിന് ഇത്രയും അധികം ഒരു പബ്ലിസിറ്റി കിട്ടുന്നത്. ഓഫ് റോഡ് റേസിംഗ് എന്ന് പറയുന്നത് പലതരത്തിലുണ്ട്. അതിൻ്റെ പലതരത്തിലുള്ള കാറ്റഗറി ഉണ്ട്. മെന്റലിയും ഫിസിക്കലിയും കുറച്ചുകൂടിയും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു റേസ് ആണ് ഓഫ് റോഡ് റേസിംഗ് എന്ന് പറയുന്നത്. സ്പീഡ് കുറവാണെങ്കിലും അതിന് എടുക്കുന്ന ആ ഫിസിക്കലി ആണെങ്കിലും മെന്റലി ആണെങ്കിലും എടുക്കുന്ന ആ സ്ട്രെസ് എന്ന് പറയുന്നത് വലിയൊരു സ്ട്രെസ്സാണ്. പ്രത്യേകിച്ച് ഫിസിക്കലി എന്ന് പറയുമ്പോൾ നമ്മൾ വളരെയധികം ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയാൽ മാത്രമാണ് ഓഫ് റോഡ് റേസിംഗിനും അത്രയധികം പെർഫോമൻസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ MotoGP എടുക്കുകയാണെങ്കിൽ MotoGP റൈഡർ എന്ന് പറയുന്നത് ഫിസിക്കലി ഫിറ്റ് വേണ്ട ഒരു കാര്യം തന്നെയാണ്. മെയിൻ ആയിട്ട് ക്രാഷ് വരുന്ന സമയത്താണ് ആ ഒരു ഫിസിക്കലി ഫിറ്റിന്റെ കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റാമിനയും ആ രണ്ട് കാര്യത്തിനായിട്ടാണ് മെയിൻ ആയിട്ട് നമ്മളൊരു ഫിസിക്കലി ഫിറ്റ് ആവേണ്ട ആവശ്യമുള്ളത്. പക്ഷേ മോട്ടോക്രോസ് എന്ന് പറയുന്ന റേസ് വരുമ്പോൾ നമുക്ക് ഫിസിക്കലി ഫിറ്റ് എന്ന് പറയുന്നത് ക്രാഷ് വരുമ്പോഴും അതുപോലെ തന്നെ നമുക്ക് ഓടിക്കുമ്പോഴും. കാരണം നമ്മൾ ഒരു MotoGP എന്ന് പറയുന്ന ബൈക്കിൽ നമ്മളൊരു കറക്റ്റ് ആയിട്ട് ആ ഒരു ബൈക്കിനെ ഒരു കെട്ടിപ്പിടിച്ചിരിക്കുന്നത് ഹഗ് ചെയ്തിരിക്കുന്ന പോലെയാണ് നമ്മൾ ഓടിക്കുന്നത്. അതും കോർണർ വരുമ്പോൾ മാത്രമാണ് നമ്മളിപ്പോൾ ലെഗ് ഓപ്പൺ ചെയ്യുന്നതും അതിനനുസരിച്ച് നീ ഡ്രാഗ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അതിലും ഫിസിക്കലി നമ്മളൊരു മൂവ് അറൗണ്ട് എന്ന് പറയില്ല, നമ്മളിപ്പോൾ ഒരു ബൈക്കുമേ മൂവ് അറൗണ്ട് ചെയ്യുന്നത് വളരെയധികം ഒരു നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ടൈമിലും അതുപോലെ തന്നെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സ്പേസിലും മാത്രമാണ് മൂവ് അറൗണ്ട് ചെയ്യുന്നത്. പക്ഷെ ഒരു മോട്ടോക്രോസ് ബൈക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഫിസിക്കലി നമ്മൾ കുറേയധികം സ്ട്രെയിനും സ്ട്രെസ്സും എടുക്കുന്നുണ്ട്. കോർണർ വരുമ്പോൾ കാല് കൊടുക്കുന്നു, അതുപോലെ സ്ക്രബും സ്വൈപ്പും ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മുടെ ബോഡി പൊസിഷൻ വരുന്നതും കയ്യിലാണെങ്കിലും കാലിനാണെങ്കിലും ഓൾ ബോഡി ആണെങ്കിലും അതിനനുസരിച്ചുള്ള ഡിഫറൻസ് വരുന്നുണ്ട്. ആ ഒരു ഫിസിക്കലി അത്രയധികം സ്ട്രെസ് ഒരു MotoGP റൈഡർക്ക് വരുന്നില്ല. കാരണം നമ്മളിപ്പോൾ കൂടുതൽ നേരം ടക്ക് ഇൻ ചെയ്തിട്ടും അതുപോലെ തന്നെ റൈഡിങ് എന്ന് പറയുന്നതും ആ ഒരു രീതിയിലാണ്. അപ്പോൾ ഫിസിക്കലി കുറച്ചും കൂടി ഫിറ്റ്നസ് ആവശ്യമായിട്ടുള്ള റേസിംഗ് ആണ് ഓഫ് റോഡ് റേസിംഗ് എന്ന് പറയുന്നത്. ഓഫ് റോഡ് റേസിംഗ് എന്ന് പറയുന്നത് തന്നെ പലതരത്തിലുണ്ട്. സൂപ്പർ ക്രോസ്, മോട്ടോക്രോസ്, എൻഡ്യൂറോ, ട്രയൽ, റാലി, ഫ്ലാറ്റ് ട്രാക്ക്, അതുപോലെ തന്നെ സൂപ്പർ മോട്ടോ, അങ്ങനെ പലതരത്തിലുള്ള ഓഫ് റോഡ് റേസിംഗ് തന്നെ ഉണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ മെയിൻ ആയിട്ട് ഫേമസ് ആയിട്ട് നിൽക്കുന്ന റേസിംഗ് എന്ന് പറയുന്നത് സൂപ്പർ ക്രോസ്, മോട്ടോക്രോസ്, അതുപോലെ തന്നെ റാലിയാണ്. പിന്നെ ഫ്ലാറ്റ് ട്രാക്ക് ഒക്കെ ഇപ്പോൾ ഹാർലി ഡേവിഡ്സണും അങ്ങനെ ഫ്ലാറ്റ് ട്രാക്ക് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊരു പ്രൊഫഷണൽ ആയിട്ടുള്ള ലെവലിലേക്ക് എത്തിയിട്ടില്ല. രജ്പുട്ടാന കസ്റ്റംസ് ആണ് ഫ്ലാറ്റ് ട്രാക്കും കാര്യങ്ങളൊക്കെ മെയിൻ ആയിട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ റോയൽ എൻഫീൽഡിന്റെ ഹിമാലയൻ ബേസ് ചെയ്തിട്ടുള്ള FT411 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബൈക്ക് യൂസ് ചെയ്തിട്ടുള്ള ഒരു ട്രെയിനിങ് നടക്കുന്നുണ്ട്. അതും ഫ്ലാറ്റ് ട്രാക്ക് തന്നെയാണ് നടക്കുന്നത്. ബിഗ് റോഡ് ഡേർട്ട് പാർക്കാണ് ബാംഗ്ലൂര്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്ലാറ്റ് ട്രാക്ക് എന്ന് പറയുന്ന ആ ഒരു റേസിനെ കുറിച്ചിട്ടുള്ളത്. മെയിൻ ആയിട്ട് ഇന്ത്യയിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്ന റേസ് 3 അതിൽ മോട്ടോക്രോസും സൂപ്പർ ക്രോസും ഏകദേശം സെയിം തന്നെയാണ്. സൂപ്പർ ക്രോസ് എന്ന് പറയുന്നത് അടുത്തടുത്തുള്ള കുറെ ജംപ്സും കാര്യങ്ങളും ഉള്ള ജമ്പുകളാണ് കൂടുതലുണ്ടായിരിക്കുക. അപ്പൊ നമ്മുടെ MRFന്റെ ഒക്കെ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഇപ്പോഴും സൂപ്പർ ക്രോസ് ആയിട്ടുള്ള റേസ് ട്രാക്സ് ആണ് കൂടുതലും ജമ്പുള്ള ടൈപ്പിലുള്ള ഒരു ക്ലോസ്ഡ് സർക്യൂട്ടിൽ നടത്താൻ പറ്റിയ രീതിയിലുള്ള ഒരു റേസ് ആണ് സൂപ്പർ ക്രോസ് എന്ന് പറയുന്നത്. മോട്ടോക്രോസ് എന്ന് പറയുന്ന റേസ് എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒരു നാച്ചുറലി ഉള്ള ഒരു ട്രാക്ക് ആയിരിക്കും. ഫുള്ളി ക്ലോസ് ചെയ്തിട്ടുള്ള ഒരു സർക്യൂട്ട് തന്നെ ആയിരിക്കും, പക്ഷെ നാച്ചുറലി ഉള്ള ഒരു സർക്യൂട്ട് ആയിരിക്കും. അതുപോലെ തന്നെ ജമ്പ് എന്ന് പറയുന്നതൊക്കെ നല്ല ഗ്യാപ്പ് ഇട്ടുള്ള ജമ്പുകളായിരിക്കും. നമ്മളിപ്പോ പണ്ടത്തെ റേസ് എന്ന് പറയുമ്പോൾ പണ്ടൊരു RX ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള റേസ് എന്ന് പറയുമ്പോൾ കൂടുതലും ഫ്ലാറ്റ് ആയിട്ടുള്ള ട്രാക്ക് ആയിരുന്നു. കാരണം ആ ഒരു ബൈക്കിന് വലിയൊരു ക്യാപ്പബിലിറ്റി ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും നാച്ചുറലി ഉള്ള ഹമ്പും അതുപോലെ തന്നെ മാൻമെയ്ഡ് ചെയ്തിട്ടുള്ള കുറച്ച് ഹമ്പുകളും അല്ലെങ്കിൽ ജമ്പുകളുമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ സൂപ്പർ ക്രോസ് എന്ന് പറയുമ്പോൾ കുറെ ജമ്പുകൾ, അതും അടുത്തടുത്തുള്ള കുറെ ജമ്പുകളും. പക്ഷേ മോട്ടോക്രോസ് എന്ന് പറയുന്നത് ജമ്പ് കുറവായിരിക്കും, നാച്ചുറലി ഉള്ള ജമ്പുകളായിരിക്കും കൂടുതലും. പിന്നെ മാൻമെയ്ഡ് ചെയ്തിട്ടുള്ള നല്ല ഡിസ്റ്റൻസ് ഉള്ള ജമ്പുകൾ, അതാണ് മോട്ടോക്രോസ് എന്ന് പറയുന്നത്. അപ്പോൾ സൂപ്പർ ക്രോസും മോട്ടോക്രോസും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. എന്നിരുന്നാലും സ്റ്റൈലിലും കാര്യങ്ങളും ഓടിക്കേണ്ട ഫിസിക്കലും ഫിറ്റ്നസ് ഒക്കെ സെയിം തന്നെയാണ്. ഇപ്പോൾ കൂടുതലും നമ്മുടെ റേസ് ട്രാക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ നാഷണൽ ലെവലിലുള്ള ഓഫ് റോഡ് റേസിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പർ ക്രോസ് റേസ് എന്ന് പറയുന്നത് കൂടുതലും ജമ്പുള്ള ട്രാക്ക് തന്നെയാണ്. അതുകൊണ്ട് ഫിസിക്കലി നമ്മൾ നല്ല ഫിറ്റ്നസ് വേണം, സ്റ്റാമിന നല്ല ലെവലിലുള്ള സ്റ്റാമിന ഉണ്ടായാൽ മാത്രമാണ് ആ ഒരു റേസ് നമുക്ക് ഓടിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓഫ് റോഡ് റേസിംഗ് എന്ന് പറയുന്നതിന് ഞാൻ പബ്ലിസിറ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞു. പണ്ട് തൊട്ടേ ഓഫ് റോഡ് റേസിംഗിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പണ്ടുണ്ടായിരുന്ന പല ബൈക്കുകളും ജാവയുടെയും SD-യുടെയും റോയൽ എൻഫീൽഡിന്റെയും പല ബൈക്കുകളും ഓഫ് റോഡിന് വേണ്ടി യൂസ് ചെയ്തിരുന്നു. അപ്പോൾ ഓഫ് റോഡ് റേസിംഗിന് പ്രത്യേകിച്ച് ഒരു ഫേമസ് ആവാനായിട്ടുള്ള കാരണം ഞാൻ പറഞ്ഞ ഈ ഒരു ക്രിക്കറ്റിന്റെ കാര്യം പോലെ തന്നെയാണ്. ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, ക്രിക്കറ്റ് അല്ലെങ്കിൽ ഫുട്ബോൾ എന്ന് പറയുമ്പോൾ കൂടുതലും ആളുകൾ ഇഷ്ടപ്പെടുന്നത് അവർക്കും കൂടിയും കളിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അവർക്കും കൂടി പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോർട്സ് ആണ്.
അപ്പോൾ ഈ ഒരു ഓഫ് റോഡ് റേസിംഗ് എന്ന് പറയുന്നതും വളരെ ഡിഫിക്കൽട്ട് ഒന്നുമില്ല സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. വെറും ഒരു സ്ഥലം കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ക്ലോസ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലം കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. അതുകൊണ്ടാണ് ഓഫ് റോഡ് റേസിംഗിന് ഒരു സ്പെഷ്യൽ ആയിട്ടൊരു ഫാൻ ബേസ് ഉള്ളത്. അതിന് ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ഇവിടെ മാർക്കറ്റിൽ ഇറങ്ങുന്ന അഡ്വഞ്ചർ മെഷീൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ റോയൽ എൻഫീൽഡ് ഹിമാലയൻ ആണെങ്കിലും KTMന്റെ 390 അഡ്വഞ്ചർ ആണെങ്കിലും, അതുപോലെ തന്നെ ഹീറോന്റെ എക്സ്പൾസ് 200, BMW G30 GS. അപ്പോൾ ഇതൊക്കെയാണ് അതിന് ഉദാഹരണം എന്ന് പറയുന്നത്. ഈ ഒരു മോട്ടോർ സൈക്കിളിനും ഇത്രയധികം പ്രാധാന്യം കിട്ടുന്നതും ട്രയൽ റൈഡിങ്ങിനും എൻഡ്യൂറോ റൈഡിങ്ങിനൊക്കെ ഈ ഒരു പ്രാധാന്യം കിട്ടുന്നത് ഈ ഒരു മോട്ടോർ സൈക്കിളിന്റെ വരവും എല്ലാം കൊണ്ട് തന്നെയാണ്. ഇനി എൻഡ്യൂറോ എന്ന് പറയുന്ന റേസ് നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഒരു സർക്യൂട്ട് റേസ് തന്നെയാണ്. പക്ഷെ കൂടുതലും ആ ഒരു സർക്യൂട്ട് കൂടുതൽ മരക്കഷ്ണങ്ങൾ കൊണ്ടും ടയറുകൾ കൊണ്ടും ഒക്കെ ബ്ലോക്ക് ചെയ്ത് ആ ഒരു സർക്യൂട്ട് ആകെ ഒരു ഡിഫിക്കൽട്ട് ആയിരിക്കും. ടോട്ടലി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു റേസ് സർക്യൂട്ട് ആയിരിക്കും എൻഡ്യൂറോ റേസ് എന്ന് പറയുന്നത്. ഫിസിക്കലി കുറച്ചും കൂടി ഫിറ്റ്നസ് ആവശ്യമായിട്ടുള്ള റേസ് ആണ്. നോർമലി നമ്മൾ MX യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ സൂപ്പർ ക്രോസിനോ മോട്ടോർ ക്രോസിനോ യൂസ് ചെയ്യുന്ന ബൈക്കുകൾ തന്നെയാണ് എൻഡ്യൂറോ എന്ന് പറയുന്ന റേസിന് യൂസ് ചെയ്യുന്നത്. കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള റേസ് ആണ്. അടുത്ത റേസ് എന്ന് പറയുന്നത് ട്രയൽ റൈഡിംഗ് ആണ്. ട്രയൽ റൈഡിംഗ് എന്ന് പറയുന്നത് നമ്മൾ ബാലൻസിങ് ആണ്, നമ്മുടെ ബോഡി ബാലൻസിങ്ങിന്റെ സ്കില്ലിനനുസരിച്ചിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റുന്ന റേസ് ആണ് ട്രയൽ റൈഡിംഗ് എന്ന് പറയുന്നത്. അതിന് യൂസ് ചെയ്യുന്ന ബൈക്ക് എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബൈക്കാണ്. സീറ്റൊന്നും ഇല്ലാതെ ടോട്ടലി ഒരു ഡിഫറെന്റ് ഡിസൈനിലുള്ള ഒരു ബൈക്കാണ് ട്രയൽ റൈഡിംഗ് യൂസ് ചെയ്യുന്നത്. മെയിൻ ആയിട്ട് നമ്മുടെ ബോഡി ബാലൻസിങ് തന്നെയാണ് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. പിന്നെ വരുന്നത് റാലിയാണ്. അതാണ് പിന്നെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ പ്രാധാന്യമുള്ളത്. ഇന്ത്യയിലല്ല, ഓൾ ഓവർ ദ വേൾഡും ഇപ്പോൾ ഡക്കാർ റാലി എന്ന് പറയുന്ന റേസും വളരെയധികം ഫേമസ് ആയിട്ട് നിൽക്കുന്നതും റാലി ബേസ് ചെയ്തിട്ടുള്ള റേസ് ആണ്. നാവിഗേഷൻ ആണ്, നമ്മൾ സ്വന്തമായി നാവിഗേറ്റ് ചെയ്ത് ഓടിക്കുന്ന ഒരു റേസ് ആണ് റാലി റേസ് എന്ന് പറയുന്നത്. റാലി റേസിന് ഇപ്പോൾ ഇന്ത്യയിലും വളരെയധികം പ്രാധാന്യമുണ്ട്. പല റൈഡ് ദി ഹിമാലയൻ, അങ്ങനെ പല ടൈപ്പ് ഓഫ് റേസിംഗ് റാലി റേസിംഗും ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അത് കാറിലാണെങ്കിലും ബൈക്കിലാണെങ്കിലും നടക്കുന്നുണ്ട്. അപ്പോൾ 2020 ഇന്ത്യൻ നാഷണൽ റാലി കാർ ചാമ്പ്യൻഷിപ്പിനുള്ള കലണ്ടർ വന്നിട്ടുണ്ട്. ബൈക്കിന്റെ ഡ്രാഗ് റേസിന്റെ കാര്യങ്ങൾ മാത്രമാണ് തുടങ്ങാനായിട്ടുള്ള ഒരു സാധ്യതയുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിട്ടില്ല. പ്രാക്ടീസും കാര്യങ്ങളൊക്കെ എല്ലാ ടൈപ്പ് ഓഫ് റേസിംഗിനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അടുത്ത റേസിംഗ് എന്ന് പറയുന്നത് ഫ്ലാറ്റ് ട്രാക്കും സൂപ്പർ മോട്ടോയാണ്. ഫ്ലാറ്റ് ട്രാക്ക് എന്ന് പറയുന്നത് ഒരു സൈഡിലേക്ക് മാത്രം സ്ലൈഡ് ചെയ്തുകൊണ്ട് ഓടിക്കുന്ന ഒരു റേസ്, അതാണ് ഫ്ലാറ്റ് ട്രാക്ക് എന്ന് പറയുന്നത്. അതിനൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്യാപ്ഷനൊക്കെ ഉണ്ട്. ഗോ ഫാസ്റ്റ് ടേൺ ലെഫ്റ്റ് എന്ന് പറയുന്ന ഒരു ക്യാപ്ഷനൊക്കെ ഉണ്ട്. അത് വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു ക്യാപ്ഷനും ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ടുമാണ്. കൂടുതലും സ്ലൈഡ് ചെയ്തുകൊണ്ട് ഓടിക്കുക. അതും ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ബൈക്ക് യൂസ് ചെയ്യും. ഫ്ലാറ്റ് ട്രാക്കിൽ തന്നെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ബൈക്കും ഡിഫറെന്റ് ടൈപ്പ് ഓഫ് റേസിംഗും ഉണ്ട്. അതിന് തന്നെ സൂപ്പർ മോട്ടോ പോലത്തെ റേസിംഗും ഉണ്ട്. ഇനി സൂപ്പർ മോട്ടോ എന്ന് പറയുന്നത് കൂടുതലും സ്ലൈഡിംഗ് പോലത്തെ റേസ് തന്നെയാണ്. അത് ഓൺ റോഡും ഓഫ് റോഡും ഓൺ റോഡും ഓഫ് റോഡിലും ഈ ഒരു റേസ് വരും, ജമ്പും വരും. അങ്ങനെയുള്ള ഒരു റേസാണ് സൂപ്പർ മോട്ടോ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഓഫ് റോഡ് റേസിംഗ് ഉള്ളത്. ലോകത്തിൽ എടുത്തു പറയുമ്പോഴുള്ള ഓഫ് റോഡ് റേസിംഗ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അതിൽ ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാർക്ക് തുടങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള റേസിംഗ് ഇപ്പോൾ നിലവിലുള്ളത്, ഒരു റേസിംഗ് കരിയർ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിലവിലുള്ളത് 3 റേസാണ്: മോട്ടോക്രോസ്, സൂപ്പർ ക്രോസ്, അതുപോലെ തന്നെ റാലി. ഈ മോട്ടോക്രോസും സൂപ്പർ ക്രോസും ഒന്നായിട്ട് എടുക്കാം നമുക്ക്, റാലി സെപ്പറേറ്റ്. അപ്പോൾ 2 ടൈപ്പ് ഓഫ് റേസ് ആണ് ഇന്ത്യയിലുള്ളത്. ഒരു മോട്ടോക്രോസ് റേസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു ബൈക്ക് തന്നെയാണ്. ഒരു മോട്ടോക്രോസ് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ സൂപ്പർ ക്രോസിന് ആവശ്യമായിട്ടുള്ള ഒരു ബൈക്ക് തന്നെയാണ്. നമുക്ക് എക്സ്പൾസ്, ഇമ്പൾസ് അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ അതിന് മുകളിൽ യൂസ് ചെയ്യാം KX 250, YZF 250, KTMന്റെ 250 മോട്ടോർ സൈക്കിൾ അല്ലെങ്കിൽ 450 മോട്ടോർ സൈക്കിൾസ്, അതെല്ലാം യൂസ് ചെയ്യാം. അപ്പോൾ ഒരു ബൈക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു ബൈക്കാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഫുള്ളി റൈഡിംഗ് ഗിയർ ആണ്. റൈഡിംഗ് ഗിയറിനെ കുറിച്ച് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. അതുപോലെ ഫിസിക്കലി ഫിറ്റ്നസിനെ കുറിച്ചിട്ടും ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് രണ്ടുമാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത്. അതിനൊപ്പം തന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് നമുക്കൊരു പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സ്ഥലം. അത് നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ ക്ലോസ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലത്ത് നമുക്ക് എടുക്കാവുന്നതാണ്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ റേസിന് ഇറങ്ങുന്നതിന് മുൻപ്, പ്രത്യേകിച്ച് മോട്ടോക്രോസ് റേസിന് ഇറങ്ങുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഏതൊരു ടൈപ്പ് ഓഫ് റേസിന് ഇറങ്ങുന്നതിന് മുൻപ് നിങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നത് നന്നായിരിക്കും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഒരു ആക്സിഡന്റ് സംഭവിക്കാവുന്ന ഒരു സ്പോർട്സ് ആണ് മോട്ടോർ സൈക്കിൾ റേസിംഗ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് റേസിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഇൻഷുറൻസ് എടുത്തതിന് ശേഷം മാത്രം റേസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കുക. അതാണ് ബെറ്റർ ആയിട്ടുള്ള കാര്യം. എന്തെങ്കിലും ഇൻസിഡന്റ് സംഭവിച്ചാൽ, ഇപ്പോൾ ഹോസ്പിറ്റലിൽ വലിയൊരു ചിലവ് നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വീട്ടുകാർക്ക് ഏൽക്കാതെ ആ ഒരു ഇൻഷുറൻസ് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കാര്യങ്ങൾ നടന്നു പോകാനാണ് ഈ ഒരു ഇൻഷുറൻസ് അത്രയും അത്യാവശ്യമാണ് എന്ന് പറയുന്നത്. അപ്പോൾ മോട്ടോക്രോസ് അല്ലെങ്കിൽ സൂപ്പർ ക്രോസ് എന്ന് പറയുന്ന ഈ റേസ് ഓടിക്കാനായിട്ട് ലോക്കൽ റേസും ഉണ്ട്, അതുപോലെ നാഷണൽ ചാമ്പ്യൻഷിപ്സ് ഉണ്ട്, അതുപോലെ തന്നെ FMSA അണ്ടറിൽ വരുന്ന പല റേസിംഗ് ചാമ്പ്യൻഷിപ്സും ഉണ്ട്. അപ്പോൾ അത് ഓടിക്കാനായിട്ട് മാത്രമാണ് നമുക്ക് FMSA ലൈസൻസ് ആവശ്യമുള്ളത്. FMSAയുടെ റേസിംഗ് ഇവന്റ് അല്ലാതെ നടക്കുന്ന ലോക്കൽ റേസിനെ നമുക്ക് റേസിംഗ് ലൈസൻസിന്റെ ആവശ്യമില്ല. ആ ഒരു റേസിന് പറയുന്ന കാറ്റഗറി പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് വരുന്നത്. അതിൽ ഏജ് ലിമിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കിഡ്സിന്റെ റേസ് നടക്കാറുണ്ട്. ഇപ്പോൾ കിഡ്സിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ കിഡ്സിന്റെ റേസിംഗ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏജ് ലിമിറ്റിന്റെ കാര്യം പറയാനായിട്ട് പറ്റില്ല. ലോക്കൽ റേസിന്റെ ഏജ് ലിമിറ്റിന്റെ കാര്യം പറയാനായിട്ട് സാധിക്കില്ല. ഇനി ലോക്കൽ റേസ് ഓടിക്കുമ്പോൾ ഇപ്പോൾ കേരളത്തിൽ തന്നെ പല സ്ഥലത്തും ലോക്കൽ റേസ് നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ ഒരു ബിഗിനർ ചെയ്യേണ്ട കാര്യം ഒരു ബൈക്ക് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ ഒരു ബൈക്ക് സെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഒരിക്കലും ഒരു എഞ്ചിൻ
എഞ്ചിനായിട്ടുള്ള വർക്ക് ആദ്യം തന്നെ പോയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു എഞ്ചിൻ പണിയൊന്നും ആദ്യം തന്നെ ഒരു ബൈക്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു ലോങ് ട്രാവൽ ആയിട്ടുള്ള സസ്പെൻഷൻ ആണോ എന്ന് നോക്കുക ബൈക്കിൽ. അതുപോലെ തന്നെ ഒരു സ്റ്റഡ് ടയർ, നല്ല 2 സ്റ്റഡ് ടയർ കൊടുക്കുക, ഒരു എക്സോസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ ക്ലച്ച് പവർ ചെയ്യുക, ബൈക്കിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഒരു ബൈക്ക് സെലക്ട് ചെയ്തതിനു ശേഷം പിന്നെ റൈഡിംഗ് ഗിയർ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ റൈഡിംഗ് ഗിയർ നിങ്ങൾ റൈഡിംഗ് ഗിയർ വാങ്ങിയതിനു ശേഷം പിന്നെ ചെയ്യേണ്ടത് ഒരു സ്ഥലത്ത് കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. പ്രാക്ടീസ് ചെയ്ത് ചെറിയൊരു എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ബിഗിനർ അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ്, ബിഗിനർ തന്നെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യേണ്ടി വരിക. അപ്പോൾ ലോക്കൽ റേസിൽ ഒരു ബിഗിനറിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങുക. അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിനു ശേഷം നല്ലൊരു എക്സ്പീരിയൻസ് ആയതിനു ശേഷം നിങ്ങൾക്ക് പതുക്കെ നിങ്ങളുടെ ലെവൽ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ലെവൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ആണ് നിങ്ങൾക്ക് ശരിക്കും ഒരു എഞ്ചിൻ വർക്ക് ചെയ്യേണ്ടി വരുന്നത്. എഞ്ചിൻ ഫുൾ ആയിട്ട് എഞ്ചിൻ വർക്ക് ചെയ്യേണ്ടത്, പിസ്റ്റൺ ആണെങ്കിലും ക്യാം ആണെങ്കിലും ഒക്കെ വർക്ക് ചെയ്യേണ്ടത് അപ്പോഴാണ്. കാരണം അതിനു മുൻപ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രാക്ടീസ് എക്സ്പീരിയൻസ് ആവുന്നതിന് മുൻപ് തന്നെ എഞ്ചിൻ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ആവശ്യമില്ലാത്ത ചിലവായിട്ട് മാറും. കാരണം നിങ്ങൾ കറക്റ്റ് നിങ്ങളുടെ ബോഡി പൊസിഷൻ ആണെങ്കിലും ഹാൻഡ്ലിംഗ് ആണെങ്കിലും ജിംപ് എടുക്കുമ്പോഴുള്ള കാര്യങ്ങളാണെങ്കിലും മനസ്സിലാക്കുമ്പോൾ എഞ്ചിൻ വർക്ക് ചെയ്യാതിരിക്കുകയാണ് ബെറ്റർ. നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഫണ്ടും കാര്യങ്ങളും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഞ്ചിൻ വർക്ക് കൂടി ചെയ്തതിനു ശേഷം ചെയ്യാവുന്നതാണ്. പക്ഷെ ഒരു ആവശ്യമായിട്ടുള്ള കാര്യമല്ല. കാരണം ബിഗിനർ ഓടിക്കുകയാണെങ്കിലും നിങ്ങളുടെ ലെവലിലുള്ള ആളുകൾ തന്നെയായിരിക്കും കൂടുതലുണ്ടായിരിക്കുക. ഇനി നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ട്, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എല്ലാതും പഠിക്കാനായിട്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഞ്ചിൻ വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനുശേഷം എഞ്ചിൻ വർക്ക് ചെയ്തതിനു ശേഷം പിന്നെ അതിന്റെ നെക്സ്റ്റ് ലെവലിൽ ബിഗിനർ, നോവൈസ്, പിന്നെ എക്സ്പെർട്ട്, അങ്ങനെ നിങ്ങൾക്ക് പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കയറി പോകാവുന്നതാണ്. അപ്പോൾ ഒരു ബിഗിനർ ആയിട്ടുള്ള ഒരാൾ റേസ് നടക്കുന്നതിന് മുൻപ് എഞ്ചിൻ മാത്രം പവർ ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് കാരണം ഇതാണ്, ഒരു എക്സ്പീരിയൻസ് ആയതിനു ശേഷം മാത്രം എഞ്ചിൻ പവർ ചെയ്യാണ് ബെറ്റർ ആയിട്ടുള്ള കാര്യം. ഇനി ഇതൊക്കെ എങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെ കിട്ടും? ഒരുവിധം കേരളത്തിലുള്ള എല്ലാ സ്ഥലത്തും ഈ ഒരു റേസിന് ആവശ്യമായിട്ടുള്ള വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ തൃശ്ശൂരാണ് എന്റെ സ്ഥലം വരുന്നത്. അപ്പൊ തൃശ്ശൂരും ഇങ്ങനെ കുറെ വർക്ക്ഷോപ്പും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്റെ ഏരിയ ആയിട്ടുള്ള ചാവക്കാട്, ഗുരുവായൂർ ആ ഏരിയയിലും അങ്ങനത്തെ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വർക്ക്ഷോപ്പ് കണ്ടുപിടിക്കുക എന്നുള്ളത് ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമല്ല. അതുപോലെ തന്നെ റൈഡിംഗ് ഗിയേഴ്സ് എന്ന് പറയുന്നത്, റൈഡിംഗ് ഗിയേഴ്സിന്റെ വീഡിയോ ഞാൻ എന്തായാലും ഉടൻ തന്നെ ചെയ്യാം. അപ്പോൾ ഇതൊരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. മെയിൻ ആയിട്ട് ബൈക്ക് സെറ്റ് ചെയ്യുക, ഒരു റൈഡിംഗ് ഗിയർ സെലക്ട് ചെയ്യുക, അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സ്ഥലം സെലക്ട് ചെയ്യുക. ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് ആവശ്യമുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. പിന്നീട് നിങ്ങൾ ലോക്കൽ റേസ് ഓടിച്ച് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ ഉടൻ തന്നെ നാഷണൽ ലെവൽ ആയിട്ടുള്ള റേസിംഗിലേക്ക് ഉടൻ തന്നെ മാറണം. കാരണം ലോക്കൽ റേസ് ഓടിച്ചിട്ട് നമുക്ക് സത്യം പറഞ്ഞ വലിയൊരു ഉപകാരമൊന്നുമില്ല. എക്സ്പീരിയൻസ് എടുക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. പിന്നെ ക്യാഷ് എമൗണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു എമൗണ്ടിന് വേണ്ടി മാത്രം ഓടിക്കാം. പക്ഷെ അതിലും നമുക്ക് ആ ഒരു പോഡിയം ഫിനിഷ് ചെയ്താൽ മാത്രമാണ് ആ ഒരു ലെവലിലുള്ള കാര്യങ്ങളും ക്യാഷും കാര്യങ്ങളൊക്കെ ലഭിക്കുകയുള്ളൂ. പ്രൈസ് ആയിട്ടുള്ള ക്യാഷിന്റെ കാര്യമാണ് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു റേസിംഗ് എന്ന് പറയുന്നത് ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സ്പോർട്സ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്യാഷിന്റെ കാര്യങ്ങളും ഈ ഒരു പ്രൈസിങ്ങിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പിന്നീട് നാഷണൽ ലെവലിൽ ഓടിക്കുമ്പോൾ ഇപ്പോൾ നടക്കുന്നത് നാഷണൽ ലെവൽ റേസ് നടക്കുന്നത് MRF-ഉം അതുപോലെ തന്നെ ഓർഗനൈസർ എന്ന് പറയുന്നത് ഗോഡ് സ്പീഡ് റേസിംഗ് ആണ്. ശ്യാം കൊത്താരി സാറിന്റെ ആ ഒരു കമ്പനിയാണ് ഗോഡ് സ്പീഡ് റേസിംഗ് എന്ന് പറയുന്നത്. അവരാണ് റേസിംഗ് നടത്തുന്നത്. നല്ല രീതിയിൽ തന്നെയാണ് റേസിംഗ് നടക്കുന്നത്. റേസിംഗ് നടക്കുന്ന കാര്യങ്ങളും വളരെ വലിയൊരു കാര്യങ്ങളായിട്ട് തന്നെയാണ് നടത്തുന്നത്. ലോക്കൽ റേസ് ഓടിക്കുന്നു, എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മാക്സിമം ഒരു എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കും. ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ചിലപ്പോൾ കൊല്ലങ്ങൾ എടുക്കും, ചിലപ്പോൾ കുറച്ച് മാസങ്ങൾ കൊണ്ട് ചിലവർക്ക് ഗ്രാസ്പ് ചെയ്ത് എല്ലാം പഠിച്ച് നല്ല രീതിയിൽ ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ലോക്കൽ റേസ് ഓടിച്ച് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാഷണൽ ഓടിക്കുക, അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. പിന്നെ നാഷണൽ ഓടിച്ച് പിന്നെ അവിടെ നിന്ന് എങ്ങനെ കയറി പോവാം എന്നുള്ളതാണ് അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഡേർട്ട് റേസിനെ കുറിച്ചൊരു ബിഗിനർ അറിയേണ്ട കാര്യങ്ങൾ. ഞാൻ എന്തായാലും ഇതിന്റെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഞങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. അണ്ടിൽ ദെൻ, ചാവ്.